എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വാൻജേസൻ സ്റ്റെയിനിങ് ടെക്നിക്കിനെ പറ്റിയിട്ടാണ്. വാൻജേസൻ സ്റ്റെയിനിങ് ടെക്നിക്ക് ഒരു ട്രൈക്രോം മെത്തേഡ് ആണ്. ഇത് ഉപയോഗിക്കുന്നത് കൊളാജൻ ഫൈബേഴ്സിന്റെ ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ടാണ്. ഈ ഒരു സ്റ്റെയിനിങ്ങില് ആസിഡ് ഫെക്സിന്റെയും പിക്രിക് ആസിഡിന്റെയും കോമ്പിനേഷൻ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിക്രിക് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്മാളർ മോളിക്യൂൾസ് ആണ്, ആസിഡ് ഫെക്സിൻ ലാർജർ മോളിക്യൂൾസ് ആണ്. ഇപ്പൊ ട്രൈക്രോമിന്റെ പ്രിൻസിപ്പിൾസ് അനുസരിച്ച് ഈ വാൻജേസൻ സ്റ്റെയിനിന്റെ പ്രിൻസിപ്പിൾ പറയുകയാണെങ്കിൽ ടിഷ്യൂ സെക്ഷനിലേക്ക് പിക്രിക് ആസിഡ് സ്മാളർ പോർ സൈസിലുള്ള എല്ലാ ഭാഗത്തും സ്റ്റെയിൻ കൊടുക്കും. അപ്പൊ ടിഷ്യൂ സ്ട്രക്ചറിലെ സ്മാൾ പോർ സൈസിലുള്ള എല്ലാ ഭാഗത്തും പിക്രിക് ആസിഡ് എത്തിപ്പെടും. ലാർജർ പോർ സൈസിലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഈ ആസിഡ് ഫെസിൻ പെനിട്രേറ്റ് ചെയ്തു പോവുകയും അവിടെയുള്ള പിക്രിക് ആസിഡിനൊക്കെ റിമൂവ് ചെയ്യുകയും ചെയ്യും. അപ്പോ ടിഷ്യൂ സെക്ഷനിൽ ഏറ്റവും എക്സ്റ്റെൻഡ് ആയുള്ള ആർ ബി സി അതേപോലെ തന്നെ മസിലൊക്കെ പോലെയുള്ള ഭാഗത്ത് മാത്രമേ പിക്രിക് ആസിഡ് വന്ന് സ്റ്റെയിൻ ചെയ്യുള്ളൂ. കൊളാജൻ ഫൈബേഴ്സിനെ പോലെയുള്ള ഹൈ പോർ സൈസുള്ള സ്ഥലങ്ങളിലൊക്കെ ആസിഡ് ഫെസിൻ വരികയും അവിടെയുള്ള പിക്രിക് ആസിഡിനെ റിമൂവ് ചെയ്തിട്ട് ആസിഡ് ഫെസിന്റെ കളർ കൊടുക്കുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഇതിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അടുത്ത വാൻജേസൻ സ്റ്റെയിനിങ് സൊല്യൂഷന്റെ കണ്ടന്റ് എന്തൊക്കെയാ നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് പിക്രിക് ആസിഡ് ആണ്. സാച്ചുറേറ്റഡ് അക്വസ് സൊല്യൂഷൻ ഓഫ് പിക്രിക് ആസിഡ് 50 ml ആണ് ഉപയോഗിക്കുക. 1% അക്വസ് ആസിഡ് ഫെസിന് 9 ml, അതേപോലെ തന്നെ ഡിസ്റ്റിൽ വാട്ടർ 50 ml ആണ് ഇതിലുള്ള കണ്ടന്റ്. അടുത്ത നമുക്ക് എങ്ങനെയാണ് വാൻജേസൻ സ്റ്റെയിൻ ചെയ്യാൻ നോക്കാം. എല്ലാ സ്റ്റെയിനിങ്ങും പോലെ തന്നെ സെക്ഷനെ ഡീപാരാഫിനൈസ് ചെയ്യുക, വാട്ടർ ലെവലിലേക്ക് കൊണ്ടുവരിക, അതായത് ഹൈഡ്രേറ്റ് ചെയ്യുക. ഡിസെൻഡിങ് ഓർഡർ ഓഫ് ആൽക്കഹോൾ ആണ് ഉപയോഗിക്കുക. ദെൻ അതിന്റെ ശേഷം ന്യൂക്ലിയസിനെ സ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ന്യൂക്ലിയർ സ്റ്റെയിൻ ആയുള്ള വീഗേഴ്സ് അയൺ ഹെമറ്റോക്സിലിൻ ഉപയോഗിക്കുക. 8 to 10 minutes ആണ് ടൈം പറയുന്നത്. ദെൻ അതിന്റെ ശേഷം റണ്ണിങ് ടാപ്പ് വാട്ടറിൽ നന്നായിട്ട് വാഷ് ചെയ്യുക. 5 to 10 minutes ആണ് വാഷ് ചെയ്യേണ്ടത്. ദെൻ നമുക്ക് വാൻജേസൻ സൊല്യൂഷൻ കൊണ്ട് സ്റ്റെയിൻ ചെയ്യുക. 2 to 5 minutes ആണ് സ്റ്റെയിനിങ് ടൈം. അതിന്റെ ശേഷം നമ്മുടെ സെക്ഷനെ നന്നായിട്ട് ബ്ലോട്ട് ചെയ്തിട്ട് നേരിട്ട് തന്നെ ഡീഹൈഡ്രേറ്റ് ചെയ്യണം. അപ്പൊ ഡീഹൈഡ്രേറ്റ് ചെയ്യുന്നത് ക്യുക്കായിരിക്കണം. അതേപോലെ തന്നെ അസെൻഡിങ് ഗ്രേഡ്സ് ഓഫ് ആൽക്കഹോൾ ഉപയോഗിച്ചാണ് ഡീഹൈഡ്രേഷൻ നടത്തുക. ദെൻ നമ്മള് സൈലിൻ ഉപയോഗിച്ച് ക്ലിയർ ചെയ്യുക, മൗണ്ട് ചെയ്യുക. നമുക്ക് റിസൾട്ട് നോക്കാം. റിസൾട്ട് നോക്കുന്ന സമയത്ത് ന്യൂക്ലിയസ് ഹെമറ്റോക്സിന്റെ കളറായ ബ്ലൂ ബ്ലാക്ക് കളർ ഇട്ടിട്ടുണ്ടായിരിക്കും. കൊളാജൻ ആസിഡ് ഫെസിന്റെ കളറായുള്ള റെഡ് കളറിലായിരിക്കും ഉണ്ടാവുക. സൈറ്റോപ്ലാസം, മസില്, ഫൈബ്രിൻസ്, ആർ ബി സിസ് ഇതൊക്കെ പിക്രിക് ആസിഡിന്റെ കളറായുള്ള യെല്ലോ കളറിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്ത സമയത്ത് വാൻജേസൻ സ്റ്റെയിൻ ചെയ്തതിന്റെ ശേഷം ക്യുക്കായിട്ട് ഡീഹൈഡ്രേറ്റ് ചെയ്യുക ചെയ്തത് അതിന്റെ ഇടയിൽ വാട്ടർ വെച്ചിട്ട് റൺ ചെയ്തിട്ടില്ല, അതായത് റിൻസ് ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വാട്ടർ നമ്മുടെ ആസിഡ് ഫെസിനെ റിമൂവ് ചെയ്യും, അതായത് റെഡ് കളറിനെ കുറയ്ക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അതുപോലെ തന്നെ നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ക്യുക്കായിട്ടാണ് ചെയ്തത്. അതിന് കാരണം ആൽക്കഹോള് പിക്രിക് ആസിഡിനെ റിമൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, യെല്ലോ കളറ് കുറഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളിവിടെ വീഗേഴ്സ് ഹെമറ്റോക്സിൻ ഉപയോഗിക്കാൻ കാരണം ആലം ഹെമറ്റോക്സിൽസ് ഒക്കെ ആസിഡിന്റെ കൂടെ, അതായത് പിക്രിക് ആസിഡ് നമ്മൾ യൂസ് ചെയ്യണ്ടല്ലോ, യൂസ് ചെയ്യുന്ന സമയത്ത് ആലം ഹെമറ്റോക്സിൽസ് ഒക്കെ വാഷ് ഔട്ട് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അയൺ ഹെമറ്റോക്സിനായുള്ള വീഗേഴ്സ് ഹെമറ്റോക്സിനാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഹെമറ്റോക്സിൻ്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത്രയേ ഉള്ളൂ വാൻജേസൻ സ്റ്റെയിനിങ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ അടുത്തൊരു ടെക്നിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഗുഡ് ബൈ.